അജ്ഞാനമാകുന്ന ഇരുളിനെ മായ്ക്കാൻ അവതരിച്ചവൻ, തൻ്റെ പുല്ലാങ്കുഴൽ നാദത്താൽ പ്രപഞ്ചത്തെ മുഴുവൻ പ്രണയത്തിലാഴ്ത്തിയവൻ. യുഗങ്ങൾ കടന്നുപോയിട്ടും നമ്മുടെ ഹൃദയങ്ങളിൽ മയിൽപീലി സ്പർശമായി നിൽക്കുന്ന ആ നീലവർണ്ണൻ്റെ ലീലാവിലാസങ്ങളിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 1000 സൂര്യന്മാരുടെ തേജസ്സുള്ളവനെങ്കിലും യശോദാമ്മയുടെ മുൻപിൽ അവൻ വെറും ഒരു സാധാരണ പൈതൽ. ആ കുഞ്ഞു കൈകളിലെ വെണ്ണിയുടെ മണവും കവിളിൽ കസ്തൂരി തിലകവും അമ്മയുടെ കണ്ണ് വെട്ടിച്ച് ചെയ്യുന്ന കുസൃതികളും ദേവകൾ പോലും നോക്കി നിന്നു പോകുന്ന കാഴ്ചയാണ്. ലോകനാഥനായ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് അമ്മയുടെ ആ സ്നേഹലാളനകളാണ്. വാത്സല്യത്തിന്റെയും നിഷ്കളങ്കതയുടെയും മാധുര്യം നിറയുന്ന ആ അമ്മയും മകനും തമ്മിലുള്ള സുന്ദര നിമിഷം. കൊണ്ടുവായോ മാടിത്തരാമുടി ഓടക്കൂഴലൊരു പാടിത്തായോ ആലോലം താലോലം താരട്ടാം ഞാൻ നിന്നെ ആനന്ദ ശ്രീകൃഷ്ണ ഓടിവായോ. വൃന്ദാവനത്തിലെ പുൽത്തകിടിയിൽ ആനന്ദത്തിന്റെ പൂമഴ പെയ്യിക്കാൻ നമ്മുടെ കൊച്ചു കൃഷ്ണന്മാരും രാധമാരും എത്തുന്നത്. പട്ടുപാവാടയുടെ അഴകിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന ശാലീന സുന്ദരികളായ കുട്ടിരാധന്മാരും അവർക്കൊപ്പം ചേരുന്ന പൈതങ്ങളായ ഉണ്ണിക്കണ്ണിന്മാരും. ഇവരുടെ ഓരോ ചുവടിലും ആ നിഷ്കളങ്കമായ ദൈവീകത നമുക്ക് കാണാം. ഇതാ നമ്മുടെ കുരുന്നുകൾ ചേർന്ന് അവതരിപ്പിക്കുന്ന മനോഹരമായ ഒന്ന്. മിഴിയഴകു
മുടിക്ക് സുഗന്ധം തൂകി നീ, മന്ദാരങ്ങൾ വിരിയും ചുണ്ടിൻ പുഞ്ചിരിയേകി നീ, പൂമയിലേക്കും പീലിയുമായി കാത്തിരുന്നവളെ, പൂമയിലേക്കും പീലിയുമായി കാത്തിരുന്നവളെ, പരനിലാവിൻ ചന്ദനമണിയും മഞ്ജുള രൂപിണിയേ, മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ, നീലക്കടമ്പിൻ ചോട്ടിൽ നീയിരുന്നു, നീരത വർണ്ണന ഞാൻ വരുന്നു, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, നാടത്തോടെ മുഖം കുനിച്ചവളു നിന്നു, മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ. അവൻ ഗീത പകർന്നു തന്ന കർമ്മയോഗിയാണ്, കാമധേനുവാണ്, എല്ലാമായി നിറഞ്ഞവൻ. കണ്ണടച്ചിരുന്നാൽ ഉള്ളിൽ തെളിയുന്ന മയിൽപീലി അഴക്, കൈകൾ കൂട്ടി നിൽക്കുമ്പോൾ മനസ്സ് നിറയുന്ന പുല്ലാങ്കുഴൽ നാഥം, സുഖത്തിലും ദുഃഖത്തിലും തുണയായി നിൽക്കുന്ന, ആപത്തിൽ ആലംബമാകുന്ന ആ പത്മനാഭന്റെ പാദങ്ങളിൽ നമുക്ക് ശരണം പ്രാപിക്കാം. ഭൂലോക വൈകുണ്ഠമെന്ന് പുകൾപ്പെട്ട ഗുരുവായൂരിലെ ആ ഉണ്ണിക്കണ്ണൻ, കോടിപുണ്യങ്ങളുടെ നിറകുടമായി വാടുന്ന ആ ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ ഈ കലയും കലാകാരന്മാരും ലയിക്കട്ടെ. ആ പാതാരബന്ധങ്ങളിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. സർവ്വം കൃഷ്ണാർപ്പണമസ്തു. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് ഒരു യാത്രയുണ്ട്. പരിഭവങ്ങളും സങ്കടങ്ങളും പരാതികളൊക്കെ ആയിട്ട് നടന്ന് ആ ശ്രീലകത്തിന്റെ മുമ്പിൽ അങ്ങോട്ട് എത്തുമ്പോ ഭഗവാൻ എങ്ങനെ കാണാം. ശംഖും ചക്രവും ഗതയും പങ്കജവുമായിട്ട് ചക്രവർത്തി ഭാവത്തിലുള്ള ഭഗവാന്റെ രൂപം അതങ്ങോട്ട് കാണുമ്പോ കണ്ണ് നിറഞ്ഞൊഴുകും, തൊണ്ടയിടറും, എല്ലാം മറന്നു പോവും, പരിഭവങ്ങളും സങ്കടങ്ങളൊക്കെ. ഗുരുവായൂരപ്പാന്നൊരു വിളിയുണ്ട്. ആ സമയത്ത് ശ്രീലകത്തുനിന്നൊരു നോട്ടമുണ്ട്, കാരുണ്യത്തിന്റെ കടലായ കണ്ണന്റെ നോട്ടം. ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞിട്ട് ആ കണ്ണനെ ഹൃദയത്തിലേക്ക് നിറയ്ക്കുമ്പോഴേക്കും ദ്വാരപാലകര് നമ്മളെ നിൽക്കിണ്ടാവും. പക്ഷെ ആ കാരുണ്യം നിറഞ്ഞൊരു നോട്ടല്ലേ, അത് മതി നമ്മളെ പരമാനന്ദത്തിൽ ആറാടിക്കാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രണതോസ്മി ഗുരുവായൂപുരേശം പ്രണതോസ്മി ഗുരുവായൂപുരേശം പ്രതിദിനമനുചേതസ്മരഹരിപാദം പ്രേമാശ്രുവാ പരിപൂർണമേ സ്വരഭാജനം കരുണാനിധേ സത്യപ്രദഭരിത തത്വം മമ ഹൃദയ ഭക്തി സ്വരലുളിതം പ്രണതോസ്മി ഗുരുവായൂപുരേശം പ്രതിദിനമനുചേതസ്മരഹരിപാദം. യമുനാ നദിയെ വിഷലിപ്തമാക്കിയ കാളിയന്റെ അഹങ്കാരപടത്താൻ ആ തീരത്തേക്ക് പുഞ്ചിരിയോടെ അവൻ നടന്നു വന്നു. 1000 പത്തികൾ വിരിച്ചു നിൽക്കുന്ന കാളിയന്റെ ഫണത്തിന് മുകളിൽ പ്രപഞ്ചനാഥന്റെ പാദങ്ങൾ അമരുന്നു. ഭയത്തിന്മേൽ അഭയത്തിന്റെയും അധർമ്മത്തിനുമേൽ ധർമ്മത്തിന്റെയും വിജയം പ്രഖ്യാപിച്ചുകൊണ്ട് ഭഗവാൻ ആടുകയാണ്. പത്തികൾ താഴുമ്പോൾ അവന്റെ ചുവടുകൾക്ക് വേഗത കൂടുന്നു. ദുഷ്ടനിഗ്രഹത്തിലൂടെ ഭൂമിയുടെ ഭാരം കുറയ്ക്കുന്ന തിന്മയുടെ അന്ധകാരത്തിന് മുകളിൽ ധർമ്മത്തിന്റെ സൂര്യ തേജസ്സായി മാറുന്ന ആ ഉഗ്രമായ കാളിയമർദ്ദന നൃത്തം. രക്ഷിക്കണം കൃഷ്ണ, രക്ഷിക്കണം, രക്ഷിക്കണം കൃഷ്ണ, കാളിയന്റെ വിഷവാദിയായിട്ട് ജീവജാലങ്ങൾ ചത്തൊടുങ്ങാണ് കൃഷ്ണ. രക്ഷിക്കണം കൃഷ്ണ, രക്ഷിക്കണം. എല്ലാം നന്നായി ഭവിക്കും. സരസമോഹ മുരളീരവനാഥ സകല ലോക സമ്മോഹന ഗീതക്കുധിന്നതകധിന്നം കിടതകതാതൈതാംഗ് താതൈതാ ധിന്നത്താംഗ് താതൈതാംഗ് താതൈതാ
चलचलन मुनिहृदयमपि चोरजातुर दयाकर मुरारिश्रीकर യമുനാ തീരത്തെ കുളിർക്കാറ്റിൽ ഇന്നും ആ പുല്ലാങ്കുഴൽ നാദം അലയടിക്കുന്നുണ്ട്. ആ വേണുനാദത്തിൽ അലിഞ്ഞു ചേർന്ന് കൃഷ്ണപ്രണയത്തിന്റെ പരകോടിയിൽ ആത്മാവിനെ സമർപ്പിച്ച ഗോപികമാർ. ചിലപ്പോൾ അവർ അവനോട് പിണങ്ങുന്നു, ചിലപ്പോൾ ആ സ്നേഹത്തിൽ കണ്ണു നിറയുന്നു. അവന്റെ ആ തേനൂറുന്ന ചിരി കണ്ടാൽ പ്രപഞ്ചം തന്നെ മറന്നുപോകുന്ന ഗോകുലത്തിലെ സുന്ദരിമാർ. വെണ്ണ കട്ടതിനേക്കാൾ കൂടുതൽ അവൻ അവരുടെ ഉള്ളം കവർന്നു. ഭക്തിയും അനുരാഗവും വാത്സല്യവും ഒരുപോലെ സംഗമിക്കുന്ന ആ നിമിഷങ്ങളിലേക്ക്. യമുനയാற்றிலே ഇരക്കാറ്റിലെ കണ്ണോടുതാനാണ് പാതി പോത്തിട പാതി പാത്തിട പാവൈനാണ് ഇരവും പോനത് പകലും പോനത് മന്നീയ ഇളയ കണ്ണിയിൽ ഇമൈതാരകൾ ഇങ്ങും ഇങ്ങുമേ തേട ആയ പാടിയിൽ കണ്ണറില്ലയോ ആസை வைப்பதே அன்பு தொல்லையோ ஆய பாடியில் கண்ணறில்லയോ ஆசை வைப்பதே அன்பு தொல்லையோ പാവം മനോഹരി രാധേ രാധേ മുരാരി ഇന്നെവിടെ പെണ്ണെ പിണങ്ങിയോ കണ്ണൻ നിന്നോടിണങ്ങുവാൻ ചൊല്ല ചൊല്ല മുകുന്ദന്റെ ഓമൽ ചുണ്ടി മുളം തന്ന മോളി പെണ്ണെ മനസ്സിന്റെ ഉറികളിലൂറിയ സുഗതവനീതം പകരാനില്ല മനോഹരി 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 രാധേ രാധേ മുരാരി ഇന്നെവിടെ പെണ്ണെ പിണങ്ങിയോ കണ്ണൻ നിന്നോടിണങ്ങുവാൻ ചെല്ല ചെല്ല മുകുന്ദന്റെ ഓമൽ ചുണ്ടിൽ മുളം തന്ന മോളി പെണ്ണെ മനസ്സിന്റെ ഉറികളിലൂറിയ സുഗതവനീതം പകരാനില്ല കൃഷ്ണ നീ വേഗനേ ബാരോ കൃഷ്ണ നീ വേഗനേ ബാരോ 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 കൃഷ്ണ നീ വേഗനേ ബാരോ എന്റെ കണ്ണൻ തന്നീല എന്നോടൊന്നും ചൊല്ലില എന്റെ കണ്ണൻ തന്നീല എന്നോടൊന്നും ചൊല്ലില അനുരാഗം വീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും മധുരാപുരി വാഴും മന്നവൻ മധുരാപുരി വാഴും മന്നവൻ വിരട്ടി വിളിക്കണരാരാണ് മണിവടങ്ങിങ്ങനെ കയ്യാലേ വിരട്ടി വിളിക്കണരാരാണ് മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരളിക പൊഴിക്കണരാരാണ് മുകിലോരം മുരളിക പൊഴിക്കണരാരാണ് മണിവളകിലിങ്ങണ കൈയാലേ വിരട്ടത്തി വിളിക്കണരാരാണ് മണിവളകിലിങ്ങണ കൈയാലേ വിരട്ടത്തി വിളി
ഈ വേഷപ്പകർച്ചയിലൂടെ കൃഷ്ണനും യശോധയായും കൃഷ്ണനും രാധയായും ഗോപികമാരായും കാളിയെ മർദ്ദനം ചെയ്ത വീരനായും ഞങ്ങൾ കണ്ടതെല്ലാം ആ പ്രഭുവിനെ മാത്രമാണ്. ഓരോ ചുവടും ഞങ്ങളുടെ അർച്ചനയായിരുന്നു. തത്വമസി, അങ്ങും ഞാനും ഒന്ന് തന്നെ.